നമസ്കാരം ഭഗതജി യൂട്യൂബ് ചാനൽ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ വിളിക്കുന്നത് പല്ലുവേദനയ്ക്കുള്ള ഒറ്റമൂലി ചികിത്സയുമായിട്ട് വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ്. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യണം, നല്ല റിസൾട്ട് കാര്യങ്ങൾ കിട്ടുന്ന ഒരു ഐറ്റാണ്. ഓക്കെ, അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. താങ്ക് യു. ഞാൻ പറയാൻ പോകുന്നത് പല്ലുവേദന മാറ്റാനുള്ള ഒറ്റമൂലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് വേണ്ടത് കുരുമുളകാണ്, പിന്നെ ഉപ്പ്, കല്ലുപ്പ് പൊടിച്ചതാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന വിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പല്ലുവേദന കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ കല്ലുപ്പ് ഇട്ടിട്ട് ചൂടുവെള്ളത്തിൽ ഒന്ന് കവിൽ കൊള്ളേണ്ടതാണ്. നന്നായിട്ടൊന്ന് കവിൽ കൊള്ളുക, എന്നിട്ട് തുപ്പിക്കളെ. ഒരു 10-15 മിനിറ്റ് ചെറിയ ചൂടിൽ വെള്ളം കല്ലുപ്പ് ഇട്ടിട്ട് കവിൽ കൊള്ളുക. അതിനുശേഷം 10 മിനിറ്റോളം ചെയ്യുക. അതിനുശേഷം ക്ലീൻ ചെയ്യുക, തുപ്പിക്കളയുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് കുരുമുളക് പൊടിച്ചെടുക്കുക. കുരുമുളക് ഉണക്കി പൊടിക്കുക. ഉണക്കി പൊടിച്ചിട്ട് അതിലേക്ക് കല്ലുപ്പ് പൊടിച്ചിട്ട് 2 ടീസ്പൂണ് കുരുമുളക് എടുക്കുക. 1.5 ടീസ്പൂണ് ഉപ്പ് എടുക്കുക. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ആദ്യം നിങ്ങൾ വായൊന്ന് നന്നായിട്ട് കഴുകണം. ഈ നിങ്ങൾ കവിൽ കൊള്ളണം. കല്ലുപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ചൂടുവെള്ളത്തിൽ കവിൽ കൊള്ളേണ്ടതാണ്. അതിനുശേഷമാണ് ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. കുരുമുളക് നന്നായിട്ട് പൊടിച്ച് ഉണക്കി പൊടിച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് കുരുമുളക് എടുക്കുക. 1.5 ടീസ്പൂണ് കല്ലുപ്പ് പൊടിച്ചത്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പല്ല് തേക്കുക. നന്നായിട്ട് ലൈറ്റായിട്ട് പല്ല് തേക്കുക. എല്ലാ ഭാഗത്തും കൂടി ബ്രഷ് കൊണ്ടല്ല, നമ്മുടെ വിരൽ കൊണ്ട് തേക്കാൻ നോക്കുക. അമർത്തി തേക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും പല്ലുവേദനയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് അമർത്തി പൗഡർ ഉപയോഗിച്ചിട്ട് തേക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് പല്ല് തേക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ട് തേക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കട്ടിയാക്കിയതിന് ശേഷം ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ബ്രഷ് ഉപയോഗിച്ചിട്ട് എവിടെയാണ് നിങ്ങൾക്ക് പല്ലുവേദന ഉള്ളത് ആ ഭാഗത്തൊക്കെ നന്നായിട്ട് പല്ല് തേക്കേണ്ടതാണ്. മോണയിലും എല്ലാ ഭാഗത്തും എത്തണം. കറക്റ്റായിട്ട് പല്ല് തേച്ചതിന് ശേഷം ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ആദ്യം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് മുന്നേ ചെറിയ ചൂട് കല്ലുപ്പിട്ടിട്ട് ചെറിയ ചൂടുവെള്ളം, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് കവിൽ കൊള്ളേണ്ടതാണ്. ഒരു 10 മിനിറ്റ് കവിൽ കൊള്ളതിന് ശേഷം തുപ്പിക്കളയാം. അതിനുശേഷമാണ് നമുക്ക് 2 ടീസ്പൂണ് ഉണക്കി പൊടിച്ച കുരുമുളക് കൂടി, അതിലേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് പൊടിച്ചത് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം പല്ല് തേക്കേണ്ടതാണ്. പല്ല് തേച്ചതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കിഴുകിക്കളയുക. കിഴുകിക്കളഞ്ഞതിന് ശേഷം പച്ചനെല്ലിക്ക കടിച്ച് കഴിക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല്ലിന് ആരോഗ്യം കിട്ടുകയും ചെയ്യും, പല്ലുവേദന കാര്യങ്ങളൊക്കെ മാറുകയും ചെയ്യും. ഓക്കെ, താങ്ക് യു.